മലപ്പുറത്ത് 8 മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ അമ്മയുടെ ശ്രമം. 1.5 ലക്ഷം രൂപയാണ് കുഞ്ഞിനെ വിൽക്കാനായി 1.5 ലക്ഷം രൂപയ്ക്കാണ് കുഞ്ഞിനെ വിൽക്കാനായി ശ്രമിച്ചത്. സാമ്പത്തിക പരാധീനത മൂലമാണ് കുഞ്ഞിനെ വിൽക്കുന്നതെന്നാണ് വിശദീകരണം. കൂടുതൽ വിവരങ്ങളുമായി അനുമോദ് ചേരുന്നു. അനുമോദ്, എങ്ങനെയാണ് ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? മനു, ഇന്ന് രാവിലെയാണ് നമുക്ക് ഇക്കാര്യത്തിൽ ഒരു രഹസ്യ വിവരം ലഭിക്കുന്നത്. കൊണ്ടോട്ടിയിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ അമ്മ തന്നെ ശ്രമിക്കുന്നെന്നായിരുന്നു നമുക്ക് ലഭ്യമായ വിവരം. തുടർന്ന് നമ്മൾ കൊണ്ടോട്ടിയിലെത്തി. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും ചില സാമൂഹ്യ പ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ കൊണ്ടോട്ടി മുട്ടയൂരിലുള്ള അവരുടെ വീട്ടിലെത്തി. ആദ്യം ഈ കുട്ടിയുടെ അമ്മയുടെ ബന്ധു എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു ഉണ്ടായിരുന്നത്. കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും 1.5 ലക്ഷം രൂപയാണ് നമുക്ക് ആവശ്യം, ഇതിന് വിലയെ നൽകേണ്ടതെന്നും അവർ നമ്മെ അറിയിച്ചു. എന്നാൽ ആ സമയത്ത് ഈ സ്ത്രീയും 8 മാസം പ്രായമുള്ള കുഞ്ഞും ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ പുറത്തായിരുന്നു. തുടർന്ന് വൈകുന്നേരം നമ്മൾ നേരത്തെ പറഞ്ഞുറപ്പിച്ച സാഹചര്യത്തിൽ വൈകുന്നേരം വീണ്ടും പോലീസിൻ്റെ കൂടി സാന്നിധ്യത്തിൽ, പോലീസിൻ്റെ കൂടി സഹായത്തിൽ നമ്മൾ അവിടേക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ചാണ് കുട്ടിയുടെ അമ്മ ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നത്. ഇവർക്ക് ഒരു പെൺകുട്ടി കൂടിയുണ്ട്, 8 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി കൂടിയുണ്ട്. ഈ കുട്ടിയെയും വിൽക്കാൻ തയ്യാറാണ്. സ്വന്തമായുള്ള സ്ഥലത്ത് 10 സെൻറ് സ്ഥലത്ത് വീട് വയ്ക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികളെ ഒഴിവാക്കുന്നതെന്നും വിൽക്കുന്നതെന്നുമാണ് അവരുടെ വിശദീകരണം. കാരണം കുട്ടികളെ നോക്കാനുള്ള സാമ്പത്തിക ശേഷി തനിക്കില്ല, തനിക്ക് ഇനി മറ്റൊരു ജീവിതം വേണമെങ്കിൽ കുട്ടികളില്ലാതിരിക്കുകയായിരുന്നു നല്ലത് എന്ന തരത്തിലും അവർ സംസാരിച്ചിരുന്നു. തുടർന്നാണ് കുട്ടികളെ നൽകാൻ തയ്യാറാണെന്ന് അവർ കാണിച്ച അവർ എഗ്രിമെൻറ്റും, ഇത് നമ്മോടൊപ്പം വന്ന സാമൂഹ്യ പ്രവർത്തകരുമായി ഒരു എഗ്രിമെൻറ്റും അവർ തയ്യാറാക്കി. 1.5 ലക്ഷം രൂപയ്ക്ക് എൻ്റെ കുഞ്ഞിനെ ഞാൻ വിൽക്കാൻ അനുമതി നൽകിയിരിക്കുന്നു, ഈ കുഞ്ഞിൻ്റെ മേലെ എനിക്കിനി അവകാശമില്ലെന്നും വ്യക്തമാക്കുന്നതായിരുന്നു ആ എഗ്രിമെൻറ്റ്. ഈ എഗ്രിമെൻറ്റിൽ ഇവർ ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് പോലീസ് സ്ഥലത്തെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ആ പോലീസ് ഇപ്പോൾ കുട്ടിയെയും കുഞ്ഞുങ്ങളെ, ഇവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ ചൈൽഡ് ലൈനിൻ്റെ സുരക്ഷിതത്വത്തിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഇവരെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. എന്നാൽ ഇതിനെ കേസെടുക്കുന്നതിനെ സംബന്ധിച്ച് ചില കുറച്ചുകൂടി വിശദീകരണം ആവശ്യമുണ്ടെന്നാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. കാരണം ഇവരുടെ മൊഴി രേഖപ്പെടുത്തേണ്ടത്, മൊഴി ശേഖരിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. പക്ഷേ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം, നമ്മളവിടെ ചെന്ന് ഇവരോട് സംസാരിക്കുമ്പോൾ മുമ്പ് പലപ്പോഴും പലരും ഈ കുട്ടികളെ വാങ്ങണം എന്നാവശ്യപ്പെട്ട് ഇവിടെ എത്തിയിരുന്നു എന്നതാണ് നമുക്ക് ലഭ്യമായ ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. പക്ഷേ നാട്ടുകാർ അറിഞ്ഞതുകൊണ്ടോ മറ്റാരൊക്കെയോ ഇടപെട്ടതുകൊണ്ടോ ഈ കച്ചവടങ്ങളൊന്നും നടന്നില്ല. ഒരുപക്ഷെ അത് വിലയുടെ കാര്യത്തിൽ ഇവർ പറഞ്ഞ് തർക്കം കാരണവുമായിരിക്കാം ഒരുപക്ഷെ ഈ കച്ചവടം നടക്കാതെ പോയതെന്നും ഈ കുട്ടിയുടെ അമ്മയും ബന്ധുക്കളും പറയുന്നുണ്ട്. എന്താണ് വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് നമുക്കവിടെ നേരിട്ട് കണ്ടു മനസ്സിലാക്കാൻ സാധിച്ചത്. കുട്ടിയുടെ പേരിൽ ഒരു ഉത്തരവാദിത്വം തനിക്കില്ല എന്ന തരത്തിലാണ് കുട്ടിയുടെ അമ്മ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ രംഗത്തെത്തിയത്. ഒപ്പം തന്നെ ഇവരുടെ ബന്ധുവും, ഇവരുടെ ബന്ധത്തെക്കുറിച്ചും ഇവർ ഏത് തരത്തിലാണ്, ഒരു കുടുംബത്തിലാണോ എന്നതിനെ കുറിച്ചെല്ലാം തന്നെ ഏറെ അന്വേഷണങ്ങളും ചർച്ചകളൊക്കെ ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിലൊരു വ്യക്തതയില്ല. എങ്കിലും നമുക്കിവിടെ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്ന കാര്യം, 1.5 ലക്ഷം രൂപയ്ക്ക് 8 മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ അമ്മ തയ്യാറായി. അതിൻ്റെ എല്ലാ, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുഞ്ഞിനെ വിൽക്കാൻ അവർ സമ്മതിച്ചു എന്നതാണ്. ഇതിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ കേസെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. മനു.